What's up fam, here I'm back with a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാംഗ്ലൂരില് കർണാടകയിൽ തന്നെ പറഞ്ഞ ഒരു ഫേമസ് ബിരിയാണിയാണ് ഹോസ്കോട്ടെ ബിരിയാണി. അപ്പോൾ നമ്മൾ അത് ട്രൈ ചെയ്യാൻ പോവാണ്. അവിടെ ഹോസ്കോട്ടയിൽ ഫേമസ് ആയിട്ടുള്ള ബ്രാഞ്ചല്ല രണ്ട് പേരുടെ ഉണ്ട്, മണി ബിരിയാണി പിന്നെ ആനന്ദ് ബിരിയാണി. അതില് എവിടെയാണോ ക്യൂ കുറവ്, ബിക്കോസ് രാവിലെ 5 മണി ചെന്ന് നിന്നാലേ അവിടെ ആദ്യം കയറാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ കുറെ നിൽക്കേണ്ടി വരും. പോയി നോക്കാം. അപ്പൊ എവിടെയാണ് ക്യൂ കുറവ് നമ്മൾ അവിടെ കയറുന്നതായിരിക്കും. പിന്നെ കമ്പാരിറ്റീവ്ലി മണീസ് ബിരിയാണിയാണ് കൊള്ളാവുന്നതെന്നാണ് റിവ്യൂ ആൾക്കാരുടെ പൊതുവെ പറയുന്നത്. എന്റെ ഫ്രണ്ട്സ് പോയിട്ടുള്ളവരാ, ഞാൻ ആദ്യമായിട്ടാ. സോ അവിടെ ചെന്ന് നമ്മൾ അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. ആഫ്റ്റർ എ ലോങ് ജേർണി നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ക്യൂ എന്തോരം ഉണ്ടെന്ന് നോക്കാം. എന്താ ഇത് ക്യൂ തീരുന്നില്ലല്ലോ. ഓ രക്ഷമുണ്ട്. ഞാൻ അവന്മാർ ഇനിയും പുറകിലായിരിക്കും എന്ന് വിചാരിച്ചു. ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ 2 ക്യൂ ആണ്. ഒരെണ്ണം കൂപ്പൺ മേടിക്കാനും പിന്നെ ഒരെണ്ണം കൂപ്പൺ മേടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അവർ പാക്ക് ചെയ്ത് തരും. ഇതാണ് കൂപ്പൺ മേടിക്കാനുള്ള സ്ഥലം. ക്യൂ നിന്ന് അവിടെ ചെന്ന് കൂപ്പൺ മേടിച്ച് ഇപ്പോൾ അടുത്ത ക്യൂവിലെത്തി ഞങ്ങൾ നിങ്ങളുടെ ബിരിയാണി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ പ്ലേറ്റിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പാർസൽ മേടിക്കുന്നത് വെച്ചാൽ കാറ് കുറച്ച് ദൂരെ കിടക്കുന്നത്. അപ്പോൾ അവിടെ പോയി കാറിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ തൊട്ടടുത്ത് ഇരിക്കാൻ കൊടുത്തിരിക്കുന്ന സ്ഥലമൊക്കെ ഫുള്ളാണ്. അപ്പോൾ പിന്നെ കൊറോണ ആണല്ലോ, നമ്മൾ നമ്മുടെ പ്രിക്കോഷൻസ് എടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാർസൽ മേടിച്ച് കാറിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബിരിയാണിയാണിത്. ഹൗ ഇസ് ഇറ്റ് അലൻ? അടിപൊളി പൊളി. എന്തൊക്കെ സ്പൈസസ് ആണെന്നൊക്കെ പറയാമോ? അതൊന്നും പറയത്തില്ല. പക്ഷേ 2 മണിക്കൂർ നിന്നതിന്റെ price, this is called the price. You see this? Happiness. You see this? This is called happiness. This is called happiness. ಹೇಳು ಮ್ಯಾಮ್, ಹೆಂಗಾಯ್ತಾ? അത്ഭുതം. ഓക്കെ, അപ്പോൾ എല്ലാവരും കഴിച്ചു തുടങ്ങി. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് ಜವೀನ್ ನಿಮ್ಗೆ ಯಾರು ಮಾಡ್ತಾರೆ? ಆಮೇಲೆ ಅದೆಲ್ಲ ಹಾಕೋ. കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാ. കൊള്ളാം. എന്തെന്നാലും 250 രൂപക്ക് വേർത്താണ് ഗൈസ്. വന്ന് ട്രൈ ചെയ്യണം. അവിടെ ഇരുന്ന് കഴിക്കാനൊന്നും സ്ഥലമില്ല. അതാ പിന്നെ ഞങ്ങൾ കാറിൽ വന്ന് രക്ഷപ്പെട്ടു. കാറിലിരുന്ന് കഴിക്കാൻ പറ്റി. കഴിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയപ്പോൾ കണ്ട ദൃശ്യങ്ങളായിരുന്നു അവിടുത്തെ സൂപ്പർ ബൈക്സ്, നമ്മുടെ സോ കോൾഡ് റൈഡേഴ്സിനെ കണ്ടത്. അപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചൊരു ചെറിയൊരു ക്ലിപ്പ് എടുത്തതേ ഉള്ളൂ. ഓവറോൾ എക്സ്പീരിയൻസ് കൊള്ളായിരുന്നു ഗൈസ്. നിങ്ങൾ ബാംഗ്ലൂർ വരുമ്പോഴത്തേക്കും പിന്നെ ബാംഗ്ലൂരിലെ സ്പൈസസ് ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തേ തീരും. അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കിട്ടിയത് ആഴ്ചയിൽ 3 ദിവസമേ ഉള്ളൂ. ദാറ്റ് ഈസ് ട്യൂസ്ഡേ, ഫ്രൈഡേ ആൻഡ് സൺഡേ. ഈ 3 ദിവസങ്ങളിലേ അത് കാണത്തുള്ളൂ അവിടെ ബിരിയാണി. അപ്പോൾ നിങ്ങൾ പോകുന്നെങ്കിൽ ആ ദിവസങ്ങളിൽ പോകേണ്ടി വരും. മട്ടൻ ബിരിയാണി മാത്രമേ ഉള്ളൂ അവിടെ. ചിക്കൻ ഇല്ല, ചിക്കൻ്റെ ഓപ്ഷൻ ഇല്ല.
So hope you guys enjoyed this video. Until the next video, adios amigos.